എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ആ പേഴ്സൺ എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ആ പേഴ്സൺ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇന്നൊരു പ്രത്യേക ദിവസമാണല്ലോ, ഒരു പ്രത്യേകതയുള്ള ദിവസമാണല്ലോ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. ദിവസം അല്ലെങ്കിൽ ഈ ഒരു സമയം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത്, ആ ഒരു സമയത്ത് ആ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾ ഇന്ന് തന്നെ കാണുകയാണെങ്കിൽ അതൊരു എന്താ പറയുന്നത്, അതൊരു പ്രത്യേകതയുള്ള ദിവസമായതുകൊണ്ട് തന്നെ കൂടുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടാകും എന്ന് വിചാരിച്ച് നിങ്ങൾ നാളെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദിവസമോ ആണ് ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവില്ല എന്നല്ല. എപ്പോൾ കണ്ടാലും ആ ഒരു സമയത്തുള്ള ആ പേഴ്സൻ്റെ എനർജി ആയിരിക്കും ഇത്. പക്ഷേ ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് കാണുകയാണെങ്കിൽ അതൊരു പ്രത്യേകതയാണ്, അത്രയേ ഉള്ളൂ. എങ്കിൽ പോലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിംഗ്സ് എന്താണ് എന്ന് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ആ പേഴ്സൻ്റെ സന്ദേശങ്ങൾ എന്തെല്ലാമാണ് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വാലന്റൈൻസ് ഡേ ആശംസകൾ. ഹാപ്പി വാലന്റൈൻസ് ഡേ. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ എനിക്ക് ആദ്യമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൻ്റെ എനർജി ഭയങ്കര എന്താ പറയുക, ശക്തമാണ്. ഈ ഒരു സമയത്ത് ആ പേഴ്സൺ വളരെയധികം ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മേ ബി ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങളും ഒരുപാട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കും ആ പേഴ്സണെ ഈ ഒരു സമയത്ത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിലും നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ പ്രത്യേകിച്ച് നിങ്ങൾ ഈ റീഡിംഗ് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ആ പേഴ്സണെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. റീഡിംഗ് ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത്, ആ ഒരു സമയത്ത് ആ പേഴ്സൻ്റെ എനർജിയും നിങ്ങളുടെ എനർജിയുമാണ് ഞാനീ പറയുന്നത്. പക്ഷേ നിങ്ങൾ വാലന്റൈൻസ് ഡേയുടെ അന്നാണ് ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ, അതായത് ഇന്നാണ് നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ, ഈ ഒരു സമയത്ത് ആ പേഴ്സൻ്റെ ശക്തമായിട്ടുള്ള എനർജിയാണ് ഞാനീ പറയുന്നത്. അതായത് ഈ ഒരു സമയത്ത് ആ പേഴ്സൺ വളരെയധികം ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ആ പേഴ്സണ് തന്നെ അറിയില്ല എന്തിനാണ് ആ പേഴ്സൺ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്യുന്നതെന്ന്. പക്ഷേ ആ പേഴ്സണ് ഒന്നറിയാം, ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ചും വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ ആ പേഴ്സണ് ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് വാലന്റൈൻസ് ഡേക്ക് നിങ്ങൾ ആ പേഴ്സണ് ഗിഫ്റ്റ് കൊടുക്കുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരുമായിരുന്നെങ്കിൽ, അത് ചെറിയ ഗിഫ്റ്റ് ആയിക്കോട്ടെ വലിയ ഗിഫ്റ്റ് ആയിക്കോട്ടെ എന്ത് ഗിഫ്റ്റ് ആണെങ്കിലും അത് ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. ഗിഫ്റ്റ് എന്നതിലുപരി നിങ്ങൾ ആ പേഴ്സണോട് ഒരുപാട് സംസാരിക്കുമായിരുന്നു. വാലന്റൈൻസ് ഡേക്ക് മാത്രമല്ല, അല്ലാതെയും നിങ്ങൾ ആ പേഴ്സണോട് ഒരുപാട് സംസാരിക്കുമായിരുന്നിരിക്കാം. നിങ്ങളുടെ ആ സംസാരമാണ് ആ പേഴ്സണെ മിസ് ചെയ്യുന്നത്. അതായത് നിങ്ങളിങ്ങനെ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണെ കാണുമ്പോൾ നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കാം. ആ ഒരു രീതി, നിങ്ങളുടെ ആ ഒരു സംസാര രീതി ആ പേഴ്സണെ വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളുടെ ആ ഒരു സംസാരം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സംസാര രീതി, അതൊക്കെ ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേൾക്കണമെന്നാണ്. അതായത് ആ പേഴ്സൻ്റെ മനസ്സിപ്പോൾ പറയുന്നത് നിങ്ങളോട് സംസാരിക്കണമെന്നാണ്, എത്രയും പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കണമെന്നാണ്, അല്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളോട് സംസാരിക്കണമെന്നാണ് ആ പേഴ്സൻ്റെ മനസ്സിൽ ആ പേഴ്സണെ തോന്നുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്നു പറയാൻ സാധിക്കുന്നില്ല. വളരെയധികം ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് ഇന്ന് തന്നെ തുറന്നു പറയണമെന്ന്.
എങ്കിൽ എത്രയും വേഗം നിങ്ങളോട് തുറന്ന് പറയണമെന്ന്. പക്ഷേ ആ പേഴ്സൺ എന്തോ തടസ്സം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ തടസ്സങ്ങൾ ഉണ്ടെന്ന് ആ പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് തടസ്സമെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് വലിയ തടസ്സങ്ങളൊന്നുമല്ല, എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സൺ തന്നെയാണ് മറച്ചു വയ്ക്കുന്നത്. ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ തന്നെയാണ്, എന്നാൽ അത് മറച്ചു വയ്ക്കുന്നതും ആ പേഴ്സൺ തന്നെയാണ്. അപ്പോൾ എന്താണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാനുള്ള തടസ്സമെന്ന് ചോദിച്ചാൽ ആ പേഴ്സൺ തന്നെയാണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് മറച്ചു വയ്ക്കുന്നത്. അത് തുറന്നു പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാൾ കൂടുതൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് മറച്ചു വയ്ക്കാനാണ്. എന്തുകൊണ്ടാണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് മറച്ചു വയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സണോട് തുറന്നു പറയണം എന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് മറച്ചു വയ്ക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് ആദ്യം ആ പേഴ്സണോട് പറയട്ടെ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുകയാണ്. അതായത് ആ പേഴ്സണൊരു വാശിയുള്ളത് പോലെയൊന്നും എനിക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല, പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ആ പേഴ്സണോട് ആദ്യം നിങ്ങളുടെ ഫീലിങ്സ് തുറന്നു പറയട്ടെ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്നു പറയാമെന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു സമയത്ത് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് നിങ്ങൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്തെക്കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. എത്ര മനോഹരമായിരുന്നു ആ ഒരു സമയം എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സമയങ്ങളിൽ ഒന്നായിരുന്നു ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപുള്ള സമയം. അതായത് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സമയമായിരുന്നു. അതുപോലെ ഇനി ആ പേഴ്സണെ സന്തോഷിക്കാൻ സാധിക്കണമെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകണം. ഇപ്പോൾ ആ പേഴ്സൺ വിഷമിക്കുകയാണെന്നല്ല ഞാൻ പറയുന്നത്, ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്, കാരണം ആ പേഴ്സണെ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തത് കൊണ്ട്. പക്ഷേ എങ്കിൽ പോലും എപ്പോഴും ആ പേഴ്സൺ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു എനർജിയല്ല എനിക്ക് ലഭിക്കുന്നത്. എങ്കിൽ പോലും ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് എത്രമാത്രം സന്തോഷവാനായിരുന്നോ അല്ലെങ്കിൽ സന്തോഷവതിയായിരുന്നോ അത്രമാത്രം സന്തോഷം ആ പേഴ്സൺ ഇപ്പോൾ ഇല്ല. ആ ഒരു സന്തോഷം ആ പേഴ്സണ് തിരികെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണം, എങ്കിൽ മാത്രമേ ആ ഒരു സന്തോഷം ആ പേഴ്സണ് തിരികെ കിട്ടൂ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളിപ്പോൾ എന്ത് ചെയ്യായിരിക്കും, അതായത് നിങ്ങളിപ്പോൾ സന്തോഷത്തിലാണോ, പ്രത്യേകിച്ചും ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് നിങ്ങളിപ്പോൾ സന്തോഷത്തിലാണോ, നിങ്ങൾ എന്തായിരിക്കും ഇപ്പോൾ ചിന്തിക്കുന്നത്, നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടോ എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് മാത്രമല്ല എപ്പോഴും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ എന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ മറന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. മറന്നു എന്നല്ല, മറന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. ഈ ഒരു സമയത്ത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങളിപ്പോൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവുമോ, അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ നിങ്ങളും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുമോ, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപുള്ള സമയത്തെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ നിങ്ങളും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകുമോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപുള്ള സമയത്തെക്കുറിച്ചൊന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് ആ പേഴ്സണെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവില്ല. അതായത് ആ പേഴ്സണ് എത്രമാത്രമാണോ നിങ്ങളെ മിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രമാത്രമാണോ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാനാകാതെ വിഷമിക്കുന്നത്, അത്രത്തോളമൊന്നും നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവില്ല, നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കാം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം എന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. എങ്കിൽ പോലും ആ പേഴ്സണെ സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ സന്തോഷിക്കുന്നത് പോലെ ഇനി നിങ്ങൾ സന്തോഷിക്കുകയാണെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുന്നത് പോലെ ആ പേഴ്സണ് സന്തോഷിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പേഴ്സൺ അറിയില്ല നിങ്ങൾ സന്തോഷത്തിലാണോ വിഷമത്തിലാണോ എന്ന്. ഇനി നിങ്ങൾ സന്തോഷത്തിലാണെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുന്നത് പോലെ ആ പേഴ്സണും സന്തോഷിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് മറക്കണം, അല്ലെങ്കിൽ നിങ്ങളെ ആ പേഴ്സൺ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിക്കുന്നുണ്ട്, ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിന് ആ പേഴ്സണ് എന്തുകൊണ്ടോ അതിന് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ആ പേഴ്സൺ അറിയില്ല. പക്ഷേ ആ പേഴ്സൻ്റെ മനസ്സ് ആ പേഴ്സണോട് പറയുന്നുണ്ട് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ആ പേഴ്സണെ നിങ്ങളെ മറക്കാൻ സാധിക്കാത്തതെന്ന്. പക്ഷേ ആ പേഴ്സൺ അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. അതായത് ആ പേഴ്സൻ്റെ ഇൻട്യൂഷനെ ഇപ്പോൾ വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം, നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ വിചാരിക്കുന്നത്
ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണെന്നാണ്, ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണെന്നാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ മാത്രമേ വിഷമിക്കുന്നുള്ളൂ, ആ പേഴ്സൺ വിഷമിക്കുന്നില്ല എന്നാണ്. അതായത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ സന്തോഷിക്കുകയാണ്. അതായത് ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ മാത്രമാണ് വിഷമിക്കുന്നത്, നിങ്ങൾ വിഷമിക്കുന്നില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നതും അത് തന്നെയാണ്. അതായത് ആ പേഴ്സൺ സന്തോഷിക്കുന്നുണ്ട്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ട് കൂടി ആ പേഴ്സൺ സന്തോഷിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരുപോലെയാണെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നത് നിങ്ങളും സന്തോഷമായിട്ടിരിക്കണം, ആ പേഴ്സണും സന്തോഷമായിട്ടിരിക്കണമെന്നാണ്. അതായത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്നാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്നാണ്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ആ പേഴ്സണെയും ആ പേഴ്സൺ നിങ്ങളെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹം തുറന്നു പറയാൻ തയ്യാറല്ല എന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ അത് മനസ്സിലാക്കില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്നു പറയാൻ സാധിക്കുന്നില്ല. ഇനി കഷ്ടപ്പെട്ട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്നു പറഞ്ഞാൽ, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടിയാണെങ്കിലും ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്നു പറഞ്ഞാലും നിങ്ങളത് മനസ്സിലാക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ ആ പേഴ്സൻ്റെ കരിയറിൽ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആ പേഴ്സൺ കൂടുതൽ ചിന്തിക്കേണ്ടി വരില്ല എന്നാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ആ പേഴ്സണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചിന്തിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നതാണ് സത്യം. അതായത് ആ പേഴ്സൺ എത്ര ശ്രമിച്ചിട്ടും ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് ആ പേഴ്സണ് തന്നെ അറിയില്ല എന്നുള്ളതാണ്. അതായത് ഒരുപാട് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ ഒരു ദിവസം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു എനർജി എനിക്ക് റീഡിങ്ങിൻ്റെ തുടക്കത്തിലും ലഭിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. വീണ്ടും ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നത് കൊണ്ട്, വളരെ ശക്തമായിട്ട് ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലാകുന്നത് നിങ്ങളും നിങ്ങളുടെ കരിയറിൽ ഇപ്പോൾ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു മാറ്റം ഉണ്ടാകണം എന്നുള്ളത്. അതായത് എത്രമാത്രം നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും, എത്രമാത്രം നിങ്ങൾ നിങ്ങളിൽ തന്നെ ശ്രദ്ധിക്കുകയാണ് എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് മറക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സണെ മറക്കാൻ സാധിക്കുന്നില്ല എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ആ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം, നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം, ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ വിഷമം മറച്ചു വയ്ക്കുകയാണ്, നിങ്ങളുടെ ഫീലിങ്സും നിങ്ങൾ മറച്ചു വയ്ക്കുന്നുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെയും ഫീലിങ്സും നിങ്ങൾ മറച്ചു വയ്ക്കുന്നുണ്ട്, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെയും വിഷമവും മറച്ചു വയ്ക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സും വിഷമവും മറച്ചു വയ്ക്കുന്നുണ്ട്, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സും വിഷമവും മറച്ചു വയ്ക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപുള്ള ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്തെക്കുറിച്ച് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ അതിനെക്കുറിച്ച് ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതിന് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു സമയം ആ പേഴ്സന് ഏറ്റവും വിലപ്പെട്ടതായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സമയം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സമയങ്ങളിൽ ഒന്നായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തെക്കുറിച്ച് ആ പേഴ്സന് മറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ചും ആ പേഴ്സന് മറക്കാൻ സാധിക്കുന്നില്ല, അതായത് നിങ്ങളെയും ആ പേഴ്സന് മറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അറ്റാച്ച്മെൻറ്റ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്, ആ പേഴ്സന് ഒരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, അതെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ കുറച്ച് വാശിയുള്ള കൂട്ടത്തിലാണ്, കുറച്ചല്ല കുറച്ച് അധികം വാശിയുള്ള കൂട്ടത്തിലാണ്. സാധാരണ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോട് പിണങ്ങിക്കഴിഞ്ഞാൽ, അത് എത്ര പ്രിയപ്പെട്ട സുഹൃത്താണെങ്കിലും ആ പേഴ്സൺ ആ ആളോട് ചെന്ന് സംസാരിക്കാൻ തയ്യാറാവില്ല. അത്രത്തോളം ആ പേഴ്സണെ ഇച്ചിരി വാശിയുള്ള കൂട്ടത്തിലാണ്, ദേഷ്യമുള്ള കൂട്ടത്തിലാണ്. കാരണം ആ പേഴ്സൺ ചെന്ന് സംസാരിച്ചാൽ ആ പേഴ്സൺ തോറ്റുപോകും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ തോറ്റുപോകുമെന്ന് ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. മേ ബി ഇച്ചിരി വാശിയുള്ള കൂട്ടത്തിലായതുകൊണ്ടായിരിക്കാം, മേ ബി കുറച്ച് ഈഗോ ഉണ്ടായിരിക്കാം. ആ പേഴ്സൺ ചെന്ന് ആദ്യം സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ തോറ്റുപോകും എന്നൊരു ചിന്ത ആ പേഴ്സണുണ്ട്. അതുപോലെ
ആ പേഴ്സൺ എപ്പോഴും പറയുന്നത് ശരിയാണെന്നും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു വഴക്കുണ്ടാവുകയാണെങ്കിൽ എപ്പോഴും ആ പേഴ്സൻ്റെ ഭാഗത്ത് മാത്രമാണ് ശരിയെന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. ഇനി ആ പേഴ്സൻ്റെ ഭാഗത്ത് ചെറിയ തെറ്റുണ്ടെന്ന് ആ പേഴ്സൺ അറിയാമെങ്കിൽ പോലും ആ പേഴ്സൺ അത് സമ്മതിച്ചു തരില്ല എന്നുള്ളതാണ് ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾക്ക് അത് അറിയാവുന്നതാണ്. പക്ഷേ എത്ര വാശിയുണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഇച്ചിരി ദേഷ്യമുള്ള ആളാണെന്ന് പറഞ്ഞാലും ഒരു എന്താ പറയുക, ഒരു പ്ലേഫുൾ ആയിട്ടുള്ള നേച്ചർ ആ പേഴ്സണുണ്ട്. അതായത് കുട്ടികളെ പോലെയാണ്. ചില സമയത്ത് ആ പേഴ്സൻ്റെ ഫ്രണ്ട്സ് ആ പേഴ്സണോട് പറയാറുണ്ട്, എന്താ ഇങ്ങനെ കുട്ടികളെ പോലെ വാശി കാണിക്കുന്നതെന്ന്. ചില സമയത്ത് കുട്ടികളെ പോലെ വാശി കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. ആ പേഴ്സൺ എത്ര വലുതായാലും വാശിയുടെ കാര്യത്തിൽ കുട്ടികളെ പോലെ ആണെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിനും അറിയാം, ആ പേഴ്സൻ്റെ മാതാപിതാക്കൾക്കും അത് അറിയാവുന്നതാണ്. നിങ്ങൾക്കും അത് അറിയാമായിരിക്കാം, ആ പേഴ്സണിന് കുറച്ച് വാശിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്കും അറിയാമായിരിക്കാം. ഈ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ പേഴ്സണായിരിക്കാം നിങ്ങളോട് വഴക്കിട്ടിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് ആ പേഴ്സണോട് തുറന്നു പറയാൻ തയ്യാറാവാത്തത്. നിങ്ങളുടെ ഫീലിങ്സ് തുറന്നു പറയണമെന്ന് മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ നിങ്ങളോട് വഴക്കിട്ടത് കൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇനി നിങ്ങളാണ് ആ പേഴ്സണോട് വഴക്കിട്ടതെങ്കിൽ പോലും ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണാണ് നിങ്ങളോട് വഴക്കിട്ടിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ഈ റീഡിങ്ങിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കാൻ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ ഒരു വാശി ഉള്ളത് കൊണ്ടല്ല അങ്ങനെ ചിന്തിക്കുന്നതെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ പറയാൻ കാരണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോട് വഴക്കിടുന്ന സമയത്ത് അവർ ആ പേഴ്സണോട് വന്ന് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കാറുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോട് ആദ്യം ചെന്ന് സംസാരിക്കാറില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അത് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളുടെ കാര്യത്തിലാണ് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കാര്യത്തിലാണ്. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ തയ്യാറാണ്. അതായത് നിങ്ങളുടെ കാര്യത്തിൽ ആ പേഴ്സൺ വാശി കാണിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇനി വാശി കാണിച്ചാലും ആ പേഴ്സൺ തന്നെ ആയിരിക്കും തോൽക്കുക എന്ന് ആ പേഴ്സൺ അറിയാം. കാരണം വാശിയുടെ കാര്യത്തിൽ നിങ്ങളും ഒട്ടും പിറകിലല്ല എന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് ആ പേഴ്സൺ വാശി കാണിക്കുകയാണെങ്കിൽ ഈ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകുമെന്നുള്ളത്, അതായത് ഇനിയും നീണ്ടു പോകുമെന്നുള്ളത് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നതും. പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുകയാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാനായിട്ട് ആ പേഴ്സൺ കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എത്ര വാശിയുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര ദേഷ്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ പേഴ്സൺ എത്ര വാശിയുണ്ടെങ്കിലും ദേഷ്യമുണ്ടെങ്കിലും, അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും എത്ര വാശിയുണ്ടെങ്കിലും ദേഷ്യമുണ്ടെങ്കിലും ആ വാശിയേക്കാളും ദേഷ്യത്തിനേക്കാളും ഒക്കെ കൂടുതൽ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ ആ പേഴ്സണെയും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് അവസാനിക്കണമെന്ന് നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, മേ ബി നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞിരുന്നു ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതേ ഞാൻ ഈ ഒരു ദിവസമെന്ന് അല്ലെങ്കിൽ ഈ ഒരു സമയമെന്ന് എടുത്തു പറയാൻ കാരണം ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ടാണ്. ഈ ദിവസം മേ ബി ആ പേഴ്സണിന് പ്രിയപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രിയപ്പെട്ടതായിരിക്കാം. എനർജി എനിക്കിവിടെ ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൻ്റെ സന്ദേശമാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് പറയുന്നില്ലെങ്കിലും ആ പേഴ്സൺ അറിയാം നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നുണ്ട് നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടെന്നും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും. അതായത് ആ പേഴ്സൺ എത്രമാത്രമാണോ ഈ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ മാറാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രമാത്രമാണോ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ എത്രമാത്രമാണോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അത്രത്തോളം തന്നെ
നിങ്ങളും ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് ആ പേഴ്സണ് അറിയാമെന്നുള്ളതാണ്. നിങ്ങളും നിങ്ങളുടെ ഫീലിങ്സ് മറച്ചു വെക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പേഴ്സണത് എങ്ങനെ മനസ്സിലായി, അല്ലെങ്കിൽ ആ പേഴ്സൺ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ ആ പേഴ്സണെ മനസ്സിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ ആ പേഴ്സണത് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. അതായത് ആ പേഴ്സൻ്റെ മനസ്സിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സണെ അത് ഉറപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാത്തത്. ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ആ പേഴ്സണ് നിങ്ങളുടെ ഫീലിങ്സ് അറിയാമെങ്കിൽ എന്തുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുന്നില്ല എന്ന്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് ആ പേഴ്സൻ്റെ മനസ്സിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ അത് ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് ആ പേഴ്സണെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടെന്നും നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇത് ആ പേഴ്സൺ നിങ്ങളെ മറന്നുപോയി എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. ഇത് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിച്ച മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിംഗ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ബൈ ബൈ.